നമസ്കാരം. അഴിമതി വെച്ച് പൊറുപ്പിക്കില്ലെന്ന വാഗ്ദാനം നൽകിയാണ് മോദി സർക്കാർ അധികാരമേറ്റത്. സർക്കാർ ഫണ്ടുകൾ താഴെ തട്ടിലെത്തുമ്പോൾ ഇടനിലക്കാർ വൻതോതിൽ കൈക്കലാക്കുന്ന പതിവ് രീതിക്ക് അന്ത്യം കുറിക്കാൻ മോദി സർക്കാർ മുൻകൈയെടുത്ത നടപടിയാക്കിയ പദ്ധതിയാണ് ജൻധൻ ബാങ്ക് അക്കൗണ്ടുകൾ. സാധാരണക്കാർക്ക് അവർക്ക് അർഹതപ്പെട്ട സർക്കാർ സഹായം നേരിട്ട് ബാങ്കിലൂടെ അക്കൗണ്ടിലെത്തിക്കുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ ഉദ്ദേശം. കോവിഡ് കാലത്ത് കേന്ദ്ര സഹായം രാജ്യത്തെ എല്ലാ കുടുംബങ്ങളിലും ജൻധൻ ബാങ്ക് അക്കൗണ്ടുകൾ വഴി നൽകിയതും ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എന്നാൽ ഈ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ സർക്കാരിനെ പരിഹസിക്കാൻ ഏറെ പേരുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇതിന്റെ നേട്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതോടെ അവർ നിശബ്ദരാവുകയാണ്. രാജ്യത്തെ പാവപ്പെട്ടവർക്കായി ഇതുവരെ പ്രധാനമന്ത്രി ബാങ്കിലിട്ടത് 25 ലക്ഷം കോടിയാണെന്ന് കേന്ദ്ര ടൂറിസം മന്ത്രി ജി കിഷൻ റെഡ്ഡി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഡിജിറ്റലൈസേഷനിലും പൊതു പദ്ധതികളിലെ അഴിമതി ഇല്ലാതാക്കുന്നതിലും സർക്കാരിന്റെ വലിയ നേട്ടം ജൻധൻ അക്കൗണ്ടിലൂടെ സർക്കാർ നടപ്പിലാക്കി. പ്രധാനമന്ത്രി ജൻധൻ യോജന വഴി ഇതുവരെ 25 ലക്ഷം കോടി രൂപ നിരവധി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തതായി കേന്ദ്രമന്ത്രി വെളിപ്പെടുത്തി. രാജ്യത്തുള്ള 50 കോടി ജൻധൻ അക്കൗണ്ടുകളിൽ പകുതിയും സ്ത്രീകളുടേതാണെന്ന് റെഡ്ഡി വ്യക്തമാക്കി. ഈ അക്കൗണ്ടിൽ മിച്ചമുള്ള പണം സൂക്ഷിക്കാനും ആളുകൾ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുള്ള തെളിവാണ് ജൻധൻ അക്കൗണ്ടിൽ മിച്ചമുള്ള 1.75 ലക്ഷം കോടി രൂപ. രാജ്യത്തെ വിവിധയിടങ്ങളിൽ വ്യാജ ഐഡന്റിറ്റി ഉപയോഗിച്ച് സർക്കാർ ഫണ്ടുകളും സഹായങ്ങളും തട്ടിയെടുക്കുന്ന അഴിമതികളും ജൻധൻ അക്കൗണ്ടുകൾ നടപ്പിലാക്കുന്നതോടെ അന്ത്യം കുറിക്കപ്പെട്ടു. ക്ഷേമ പെൻഷനുകളും സബ്സിഡികളും തട്ടിയെടുക്കുന്ന നിരവധി ഇടനിലക്കാരുടെ അന്നം മുട്ടിക്കുന്ന പദ്ധതിയായിരുന്നു കേന്ദ്രത്തിന്റെ ജൻധൻ അക്കൗണ്ട് പദ്ധതി. ആവശ്യക്കാരന്റെ കരങ്ങളിൽ നേരിട്ട് പണമെത്തുന്ന ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ നടപ്പിലാക്കിയതിനു ശേഷം 4 കോടിയോളം വ്യാജ റേഷൻ കാർഡുകളും അത്ര തന്നെ തെറ്റായ LPG സിലിണ്ടർ അക്കൗണ്ടുകളും റദ്ദാക്കിയതായി കേന്ദ്രമന്ത്രി റെഡ്ഡി പറഞ്ഞു. കേന്ദ്രം 100 രൂപ വിതരണം ചെയ്യുമ്പോൾ ഇടനിലക്കാർ 85 രൂപ കീശയിലാക്കുന്നു. 15 രൂപ മാത്രമാണ് ആളുകളിലേക്ക് എത്തുന്നതെന്നും മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ഇന്ന് കേന്ദ്രം 100 രൂപ അയച്ചാൽ 1 പൈസ പോലും കുറയാതെ വകമാറ്റാതെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.